ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ക്വാറന്റൈൻ ടീച്ചർ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. പ്ലസ് ടു ബയോളജി മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആർക്കും ഒരു ഡൗട്ടും ഇല്ല. എനിക്ക് നല്ല കമൻസുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അതാകുമ്പോൾ എനിക്കൊരു സന്തോഷം കാണുമ്പോഴത്തേനും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡി എൻ എ വിസ് ആർ എൻ എ ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചു ഡി എൻ എ എന്തുകൊണ്ടാണ് സ്റ്റേബിൾ എന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒരു മെൻഷൻ ചെയ്ത് പോയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ഇന്ന് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്തേക്കൂ. ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഒരുപാട് സംസാരിച്ച് സമയം കളയണ്ട. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് ജനറ്റിക് മെറ്റീരിയൽ, ഡി എൻ എ വേഴ്സസ് ആർ എൻ എ എന്നുള്ളതാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് പ്രൂവ് ചെയ്ത് തന്നു ഹെർഷി ആൻഡ് ചേസ് എക്സ്പെരിമെൻറ്റിലൂടെ. നമ്മൾ പഠിച്ചു ഡി എൻ എ ആണ് ജനറ്റിക് മെറ്റീരിയൽ എന്ന് പഠിച്ചു. ഇവിടെ നമ്മൾ ആർ എൻ എ എന്ന ചില വൈറസസിൽ ആർ എൻ എ ആണ് ജനറ്റിക് മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ഇവർ രണ്ടുപേരെയും കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്തുകൊണ്ട് ഡി എൻ എ പ്രിഡോമിനൻ്റ് ജനറ്റിക് മെറ്റീരിയൽ ആയി എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അതാണ് നമ്മുടെ പേജ് നമ്പർ 103-ലെ ലാസ്റ്റ് സെൻറ്റൻസ് ഒക്കെ പറയുന്നത്. അതായത് എന്തുകൊണ്ട് ജനറ്റിക് മെറ്റീരിയൽ, അതായത് ഡി എൻ എ ജനറ്റിക് മെറ്റീരിയൽ ആയിട്ടുണ്ട് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഇപ്പോൾ ഡി എൻ എ ആണെങ്കിൽ ആർ എൻ എ ആണെങ്കിൽ ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറയണമെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് ക്രൈറ്റീരിയ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് മുതൽ നമുക്ക് വരാം. ഫ്രം ദ ഫോർഗോയിങ് ഡിസ്കഷൻ ഇറ്റ് ഈസ് ക്ലിയർ ദാറ്റ് ദ ഡിബേറ്റ് ബിറ്റ്വീൻ പ്രോട്ടീൻ വേഴ്സസ് ഡി എൻ എ ആസ് ദ ജനറ്റിക് മെറ്റീരിയൽ വാസ് അൺഇക്വക്കലി റിസോൾവ് ഫ്രം ഹെർഷി ആൻഡ് ചേസ് എക്സ്പെരിമെൻറ്റ്. നമ്മൾ ആ തീരുമാനം എടുത്തു, പ്രോട്ടീൻ അല്ല ഡി എൻ എ ആണെന്ന് ഹെർഷി ആൻഡ് ചേസ് എക്സ്പെരിമെൻറ്റ് നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇറ്റ് ബിക്കെയിം ആൻ എസ്റ്റാബ്ലിഷ്ഡ് ഫാക്ട് ദാറ്റ് ഇറ്റ് ഈസ് ഡി എൻ എ ആക്സ് ആസ് ദ ജനറ്റിക് മെറ്റീരിയൽ. ഹൗ അവർ സബ്സിക്വൻലി ബിക്കം ക്ലിയർ ദാറ്റ് ഇൻ സം വൈറസസ്, ആ വൈറസസ് ഏതാണെന്ന് നോക്കിക്കൊള്ളേ, ആർ എൻ എ ഇസ് ദ ജനറ്റിക് മെറ്റീരിയൽ. ഫോർ എക്സാമ്പിൾ ടൊബാക്കോ മൊസൈക് വൈറസസ്, ക്യൂ ബി ബാക്ടീരിയോ ഫേജ് എക്സെട്ര. And answer to some of the questions such as why DNA is the predominant genetic material whereas RNA performs dynamic functions of messenger and adapter has to be found from the difference between the chemical structures of the two nucleic acid molecules. അപ്പോൾ എന്തുകൊണ്ട് ഡി എൻ എ പ്രിഡോമിനൻ്റ് ആയി എന്നുള്ളത് നമ്മൾ അവരുടെ കെമിക്കൽ മോളിക്യൂൾസ്, രണ്ട് ന്യൂക്ലിക് ആസിഡ്സും വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സ്ട്രക്ചർ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് ഡി എൻ എ പ്രിഡോമിനൻ്റ് ആയി എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് 4 പോയിന്റ്സുകളാണ് ഇവിടെ പഠിക്കാനുള്ളത്. ഈ 4 പോയിന്റ്സിനെ വിശദമായിട്ട് തന്നെ അടുത്ത പാരഗ്രാഫിൽ ഓരോന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഓരോ പോയിന്റുകളും വായിച്ചിട്ട് അതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ തരാം. ഓക്കെ, വിവരങ്ങൾ തരാം. ഇറ്റ് ഷുഡ് ബി ഏബിൾ ടു ജനറേറ്റ്സ് ഇറ്റ്സ് റെപ്ലിക്ക അല്ലെങ്കിൽ റെപ്ലിക്കേഷൻ. അതായത് ഒരു ജനറ്റിക് മെറ്റീരിയലിന് അതിൻ്റെ തന്നെ കോപ്പി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ടാകണം എന്നുള്ളതാണ് ആദ്യത്തെ ക്രൈറ്റീരിയ. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മുടെ ആർ എൻ എക്ക് ഡി എൻ എക്ക് ഉള്ളത് എന്താണ്, ബേസ് പെയറിങ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഒരു സ്ട്രാൻഡ് ഉണ്ടെങ്കിൽ ആ സ്ട്രാൻഡിൻ്റെ കോംപ്ലിമെൻ്ററി സ്ട്രാൻഡിനെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് തന്നെ ആർക്കുമുണ്ട്, ആർ എൻ എക്കുമുണ്ട്. അതായത് ഇപ്പോൾ ആർ എൻ എയിൽ വരുമ്പോൾ എ യു ജി എന്ന് പറയുന്ന ഒരു സ്ട്രാൻഡ്, ഒരു ചെറിയ ഒരു ഏരിയ ആയിട്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ എ യു ജി യുറാസിലാണ് യു, കാരണം ആർ എൻ എയിൽ വരുമ്പോൾ യു ആണ് വരുന്നത്, തൈമിൻ വരത്തില്ല. അപ്പം എ യു ജി വരുമ്പോൾ അതിൻ്റെ കോംപ്ലിമെൻ്ററി സ്ട്രാൻഡ് നമ്മൾ എങ്ങനെയാണ് എഴുതുന്നത്, എങ്ങനെയാണ് എയുടെ അവിടെ തിരിച്ചു വരുന്നത്, യു എ സി എന്ന് വരും അല്ലേ. അഡിനിൻ തൈമിൻ അല്ല, പകരം അഡിനിൻ യുറാസിലുമായിട്ട് ബൈൻഡ് ചെയ്യും, യുറാസിൽ അഡിനിനുമായിട്ട് ബൈൻഡ് ചെയ്യും, ഗ്വാനിൻ സൈറ്റോസിനുമായിട്ട് ബൈൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ തന്നെ ആർ എൻ എയ്ക്കും ഡി എൻ എയ്ക്കും അതിൻ്റെ തന്നെ കോംപ്ലിമെൻ്ററി സ്ട്രാൻഡിനെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഒരു സെറോക്സ് എടുക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള കഴിവ് രണ്ടു പേർക്കുമുണ്ട്. അതാണ് ഫസ്റ്റ് സെൻറ്റൻസ് പറയുന്നത്. ഇറ്റ് ഷുഡ് ബി ഏബിൾ ടു ജനറേറ്റ് ഇറ്റ്സ് റെപ്ലിക്ക. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വിശദാംശം പറയുന്നത് നെക്സ്റ്റ് പാരഗ്രാഫിലാണ്. ഇഫ് വൺ എക്സാമിൻസ് ഈച്ച് റിക്വയർമെൻറ്റ് 1 by 1 ബിക്കോസ് ഓഫ് ദ റൂൾ ഓഫ് ബേസ് പെയറിംഗ് ആൻഡ് കോംപ്ലിമെൻറ്റാരിറ്റി, ബോത്ത് ദ ന്യൂക്ലിക് ആസിഡ്സ് ഡി എൻ എ ആൻഡ് ആർ എൻ എ ഹാവ് ദ എബിലിറ്റി ടു ഡയറക്ട് ദ ഡ്യൂപ്ലിക്കേഷൻസ്. ദ അതർ മോളിക്യൂൾസ് ഇൻ ദ ലിവിങ് സിസ്റ്റം സച്ച് എസ് പ്രോട്ടീൻ ഫെയിൽ ടു ഫുൾഫിൽ ദ ഫസ്റ്റ് ക്രൈറ്റീരിയ ഇറ്റ് സെൽഫ്. അപ്പോൾ പ്രോട്ടീൻസിന് അങ്ങനെയുള്ളൊരു കഴിവില്ല. നമുക്ക് ശരിക്കും ആരായിരുന്നു നമ്മൾ ഫുൾ കൺഫ്യൂഷൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഡി എൻ എ ആർ എൻ എ പ്രോട്ടീൻസിനെ വെച്ചിട്ടായിരുന്നു നമ്മൾ ആകെ കൺഫ്യൂഷൻ ആക്കിയത്. അപ്പോൾ
ഈ ഫസ്റ്റ് ആൾ തന്നെ, അതായത് ഫസ്റ്റ് പ്രോട്ടീൻസ് തന്നെ ഈ ഒരു ക്രൈറ്റീരിയയിൽ നമ്മൾ മാറ്റിക്കളഞ്ഞു. പ്രോട്ടീൻസിന് ഇങ്ങനെ ഒരു കോംപ്ലിമെൻ്ററി സ്ട്രാൻഡിന് ഉണ്ടാക്കാനുള്ളതോ അല്ലെങ്കിൽ ഒരു ബേസ് പെയറിങ് അങ്ങനെ ഒരു സംഭവം അവർക്കില്ല. അപ്പോൾ അവർക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ് ഇല്ല. നെക്സ്റ്റ് പോയിന്റ് നോക്കുക, ഇറ്റ് ഷുഡ് ബി കെമിക്കലി ആൻഡ് സ്ട്രക്ചറലി ബി സ്റ്റേബിൾ. അപ്പോൾ ഇവിടെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഒരു ഓർഗാനിസം, ഒരു ഈ ജനറ്റിക് മെറ്റീരിയൽ എപ്പോഴും സ്റ്റേബിൾ ആയിരിക്കണം. ഒരു ഒരു ഓർഗാനിസത്തിൻ്റെ ഇപ്പം സൈസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏജ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഫിസിയോളജി വെച്ചിട്ടോ ഒന്നും ഈ ജനറ്റിക് മെറ്റീരിയലിന് ചേഞ്ച് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ സെക്കൻഡ് പോയിന്റ് പറയുന്നത്. കെമിക്കലി ആൻഡ് സ്ട്രക്ചറലി ബി സ്റ്റേബിൾ. അതിന് എക്സാമ്പിളായിട്ട് നമ്മുടെ NCERT പറയുന്നത് ഗ്രിഫിത്തിൻ്റെ എക്സ്പെരിമെൻ്റ് ആണ്. അപ്പോൾ ഗ്രിഫിത്തിൻ്റെ എക്സ്പെരിമെൻ്റ് നമുക്കറിയാം, എസ് സ്ട്രെയിൻ ഹീറ്റ് കിൽഡ് എസ് സ്ട്രെയിനെ അതുപോലെ തന്നെ ലൈവ് ആയിട്ടുണ്ടായിരുന്ന ആർ സ്ട്രെയിനെയും കൂടി മിക്സ് ചെയ്തിട്ടപ്പോൾ അതിൽ കുറച്ച് എസ് സ്ട്രെയിനിലുണ്ടായിരുന്ന ജനറ്റിക് മെറ്റീരിയൽ ആർ സ്ട്രെയിനിലോട്ട് പോയി, അങ്ങനെ ആർ സ്ട്രെയിൻ എസ് സ്ട്രെയിനായിട്ട് മാറി എന്ന് നമ്മൾ പഠിച്ചു. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഹീറ്റ് കില്ല് ചെയ്ത ഓർഗാനിസത്തിൽ നിന്നാണ് ഇത് പോയിരിക്കുന്നത്. എന്നിട്ടും അവിടെ DNA എന്തായിരുന്നു? DNA വാസ് ഇൻടാക്ട്. DNAക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ DNA എന്ത് ചെയ്തു? പ്രോപ്പറായിട്ട് തന്നെ തിരിച്ച് ആർ സ്ട്രെയിനിലോട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ DNAക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇറ്റ് വാസ് കെമിക്കലി സ്റ്റേബിൾ. അതുകൊണ്ട് തന്നെയല്ലേ അത് കറക്റ്റായിട്ട് അങ്ങോട്ട് പോയത്, ആ ആർ സ്ട്രെയിൻ എസ് സ്ട്രെയിനായിട്ട് മാറിയത്. അതൊരു എക്സാമ്പിൾ. നെക്സ്റ്റ് എക്സാമ്പിൾ പറയുന്നത്, ഇപ്പോൾ DNAനെ ഹീറ്റ് ചെയ്യുമ്പോൾ ഈ DNA എന്ത് സംഭവിക്കുന്നു? ഡബിൾ സ്റ്റാൻഡാണ്. അത് രണ്ട് സെപ്പറേറ്റ് ആയിപ്പോയ ഈ സ്ട്രാൻഡുകൾ, അത് കഴിഞ്ഞ് പ്രോപ്പറായിട്ടുള്ള ഒരു കണ്ടീഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് സ്ട്രാൻഡുകൾ പിന്നെയും എന്താകും? ജോയിൻ ആകും എന്നുള്ള ഒരു പോയിൻ്റ് കൂടി നമ്മുടെ NCERT പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കെമിക്കലി സ്റ്റേബിൾ ആണ്. വേറൊരു കാര്യം, സ്ട്രക്ചറലി സ്റ്റേബിൾ ആണ്. മൂന്നാമത്തൊരു പോയിൻ്റ് പറയുന്നത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത OH ഗ്രൂപ്പിനെ പറ്റിയിട്ടാണ്. നമ്മൾ പഠിച്ചു RNA-യിൽ സെക്കൻഡ് ഡാഷ് പൊസിഷനിൽ എന്തുണ്ട്? OH ഗ്രൂപ്പുകളുണ്ട്. ഇതിൽ ഈ OH ഗ്രൂപ്പ് അല്ലെങ്കിൽ O എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് എന്ത് സംഭവിക്കുന്നു? അവർ ഭയങ്കര റിയാക്റ്റീവ് ആണ്, ആരെ കണ്ടാലും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വേഗം റിയാക്റ്റീവ് ആയത് കാരണം അവർ സ്റ്റേബിളല്ല. അപ്പോൾ ഈ DNA-യിൽ വരുമ്പോൾ എന്താണ്? അങ്ങനെ ഒരു OH2- പൊസിഷനിലില്ല. അതുകൊണ്ട് തന്നെ അവർ റിയാക്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം സ്റ്റേബിൾ ആണ്. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾസ്, ഈ മൂന്ന് എക്സാമ്പിൾസിൻ്റെ കൂടെ തന്നെയാണ് പറയേണ്ടത് നമ്മൾ. ഇറ്റ് ഷുഡ് ബി കെമിക്കലി ആൻഡ് സ്ട്രക്ചറലി ബി സ്റ്റേബിൾ. അപ്പോൾ ഇവിടെ RNA അല്ല, DNA ഈ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. DNA വളരെ സ്റ്റേബിൾ ആണ്, ലെസ് റിയാക്റ്റീവ് ആണ്. RNA വരുമ്പം ലെസ് സ്റ്റേബിൾ ആണ്, ഹൈലി റിയാക്റ്റീവ് ആണ്. ഓക്കെ, ആ പോയിന്റ് മനസ്സിലായി. നെക്സ്റ്റ് പോയിന്റ്, ഇറ്റ് ഷുഡ് പ്രൊവൈഡ് ദ സ്കോപ്പ് ഫോർ സ്ലോ ചേഞ്ചസ് മ്യൂട്ടേഷൻ ദാറ്റ് ആർ റിക്വയർഡ് ഫോർ ഇവല്യൂഷൻ. അപ്പോൾ അതിനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, DNA-യും RNA-യും മ്യൂട്ടേറ്റ്, മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സഡൺ ആയിട്ടുള്ള, ഇപ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു DNA ഒരു സ്ട്രാൻഡ് ഉണ്ട്. ആ സ്ട്രാൻഡിൽ ഇപ്പം AUGC എന്നൊക്കെ പറഞ്ഞിട്ട് AUGC T ഞാനങ്ങനെ ഒരു സ്ട്രാൻഡ് തന്നു. അപ്പോൾ അതൊരു സ്ട്രാൻഡ്, ആ സ്ട്രാൻഡിന് പെട്ടെന്ന് സഡനായിട്ട് ചിലപ്പം ഏതെങ്കിലും ഒരു AUGC T എന്നുള്ളത് മാറിയിട്ട് ചിലപ്പോൾ G മാറി വേറെ ഏതെങ്കിലും മോളിക്യൂളാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക. വേറെ എന്തെങ്കിലും ബേസ് വന്ന് സഡനായിട്ടിരിക്കുന്നു. അപ്പോൾ അത് ശരിക്കൊരു മ്യൂട്ടേഷനാണ്. അതായത് സഡനായിട്ടുണ്ടാകുന്ന ചേഞ്ചാണ്, ചേഞ്ചിനെയാണ് നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്ട്രാൻഡ് അങ്ങനെ മര്യാദയ്ക്കിരിക്കുന്ന സ്ട്രാൻഡിൽ ഇടയ്ക്ക് ഒന്നിനെ മാറ്റിയിട്ട് നുഴഞ്ഞു കയറി വേറൊരിടത്ത് വന്നിരിക്കുവാണെങ്കിൽ അതിനെ മ്യൂട്ടേഷൻ എന്ന് പറയും. എന്നിട്ട് ആ ജീൻ തന്നെ അടുത്ത തലമുറയ്ക്ക് അതുപോലെ അങ്ങ് ട്രാൻസ്മിറ്റ് ചെയ്യും. അതിനെ പറയുന്ന പേരാണ് മ്യൂട്ടേഷൻ. അപ്പോൾ DNA-യും RNA-യും അവർക്ക് രണ്ട് പേർക്കും മ്യൂട്ടേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇൻഫാക്ട് RNA എന്താണെന്ന് വെച്ചാൽ അൺസ്റ്റേബിൾ ആണ്, ഹൈലി റിയാക്റ്റീവ് ആണ്. അപ്പോൾ എന്ത് ചെയ്യും? അവർക്കായിരിക്കും വേഗം മ്യൂട്ടേഷൻ സംഭവിക്കുന്നത്. DNA കുറച്ചും കൂടി സ്റ്റേബിൾ ആയത് കാരണം അവർക്ക് മ്യൂട്ടേഷൻ ഉണ്ടാകുന്നത് വളരെ പതുക്കെ ആയിരിക്കും. അപ്പോൾ നോക്കാം, ബോത്ത് DNA ആൻഡ് RNA ആർ ഏബിൾ ടു മ്യൂട്ടേറ്റ്. ഇൻഫാക്ട് RNA ബീങ് അൺസ്റ്റേബിൾ മ്യൂട്ടേറ്റ് അറ്റ് ഫാസ്റ്റർ റേറ്റ്. കൺസിക്വൻലി വൈറസസ് ഹാവ് RNA ജീനോം ആൻഡ് ഹാവിംഗ് ഷോർട്ടർ ലൈഫ് സ്പാൻ മ്യൂട്ടേറ്റ് ആൻഡ് ഇവോൾവ് ഫാസ്റ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ വൈറസസ് തന്നെ മ്യൂട്ടേഷൻ സംഭവിച്ച് ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ റെസിസ്റ്റൻ്റ് ആവത്തില്ല. അതായത് നമ്മൾ ഒരു വൈറസസിന് ഒരു മരുന്ന് കൊടുക്കുമ്പോൾ ആ മരുന്നിനെ അതിജീവിച്ച് വൈറസസുകൾ മുന്നോട്ട് വരുന്നതിൻ്റെ റീസൺ ഇതാണ്. എന്ത് ചെയ്യും? അവർക്ക് RNA ആണുള്ളത്. ഈ RNA എന്ന് പറയുന്നത് ഹൈലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെയധികം റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? അവർക്ക് വേഗം ചേഞ്ചസുകൾ ഉണ്ടാവും, മ്യൂട്ടേഷൻസ് സംഭവിക്കും. അങ്ങനെ അവർ വേറൊരു ഇവല്യൂഷൻ സംഭവിച്ച് പുതിയതായിട്ട് വരും. അപ്പോൾ അതാണ് ഒരു റീസൺ. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് അടുത്ത പോയിന്റ് ഇറ്റ് ഷുഡ് ബി ഏബിൾ ടു എക്സ്പ്രസ് ഇറ്റ്സെൽഫ് ഇൻ ദ ഫോം ഓഫ് മെൻഡേലിയൻ ക്യാരക്ടേഴ്സ്. അപ്പോൾ നമ്മൾ പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഹെറിറ്റൻസ് അതിൽ നമ്മൾ മെൻഡേലിയൻ ക്യാരക്ടേഴ്സ് ഓരോന്ന് പഠിക്കുന്നുണ്ട്. അപ്പം മെൻഡേലിയൻ ക്യാരക്ടേഴ്സ് എക്സ്പ്രസ് ചെയ്യാൻ കഴിവുള്ളവയായിരിക്കണം. ഇതിന് ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് സെൻട്രൽ ഡോഗ്മ ഓഫ് മോളിക്കുലർ ബയോളജി എടുത്ത് പറയുന്നതാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കാം. അത് ആരാണ് കൊണ്ടുവന്നത്? ക്രിക്ക് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് സംഭവം? ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ ഫോം ചെയ്യുന്നു, എം ആർ എൻ എയിൽ നിന്ന് പ്രോട്ടീൻസ് ഫോം ചെയ്യുന്നു. ഡി എൻ എയിൽ നിന്ന് തന്നെ ഡി എൻ എ ഫോം ചെയ്യുന്നതിന് നമ്മൾ റെപ്ലിക്കേഷൻ എന്ന് പറയുന്നു. ഡി എൻ എയിൽ നിന്ന് എം ആർ എൻ എ ഫോം ചെയ്യുന്നതിന് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നു. എം ആർ എൻ എയിൽ നിന്ന് പ്രോട്ടീൻസ് ഫോം ചെയ്യുന്നതിന് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നു. അപ്പം നോക്കാം, ഈ ആർ എൻ എ എം ആർ എൻ എയിൽ നിന്ന് വേഗം തന്നെ പ്രോട്ടീൻസ് ഫോം ചെയ്യുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ ക്യാരക്ടേഴ്സ് വേഗം ഡെവലപ്പ് ചെയ്യും. അതായത് ക്യാരക്ടേഴ്സ്, ആ ക്യാരക്ടേഴ്സ് പുതിയതായിട്ട് തന്നെ വേഗം എക്സ്പ്രസ് ചെയ്യും. പക്ഷേ ഡി എൻ എയുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ ഡി എൻ എ എന്താകണം? എം ആർ എൻ എ ആകണം. എം ആർ എൻ എ ആയിട്ട് എം ആർ എൻ എ എന്നാണ് പ്രോട്ടീൻ ആകുന്നത്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ടൈം എടുക്കും. അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. ഈ എം ആർ എൻ എ വെച്ച് നോക്കുമ്പോഴത്തേനും ഡി എൻ എയ്ക്ക് ഒരുപാട് ടൈം എടുക്കും. അതാണ് നമ്മുടെ എൻ സി ആർ ടി പറയുന്നത്. RNA can directly code for synthesis of proteins, hence can easily express the characters. DNA, however, is dependent on RNA for the synthesis of proteins. The protein synthesis machinery has evolved around RNA. The above discussion indicates that both RNA and DNA can function as genetic material, but DNA being more stable is preferred for the storage of genetic information, but for the transmission of genetic information, RNA is better. അപ്പോൾ ആ ഒരു എക്സാമ്പിൾ, ആ നാല് പോയിൻറ്സ് ഇതോടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജനറ്റിക് ഇൻഫോർമേഷൻസ് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ, ഇപ്പം നമ്മൾ പഠിച്ചു ഡി എൻ എ ആർ എൻ എ ഒക്കെ ജനറ്റിക് മെറ്റീരിയൽ ആണ്, പക്ഷേ ഇൻഫോർമേഷൻസ് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡി എൻ എ ആണ് ഏറ്റവും വളരെയധികം ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ എന്താ ആവശ്യമായിട്ടുള്ള ഒരു ജനറ്റിക് മെറ്റീരിയൽ. പക്ഷേ ഒരു ക്യാരക്ടേഴ്സ് നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പം എന്താ പറയുക, ഇൻഫോർമേഷൻസ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പറ്റിയ ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറയുന്നത് ആർ എൻ എ ആണ്. കാര്യം ആർ എൻ എ അൺസ്റ്റേബിൾ ആണ്, അതുകൊണ്ട് തന്നെ വേഗം ചേഞ്ച് ഉണ്ടാകും, വേഗം തന്നെ ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ, ഈ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട്. അപ്പോൾ ജനറ്റിക് ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാൻ ബെറ്ററായിട്ടുള്ളത് ഡി എൻ എ ആണ്. അതുപോലെ തന്നെ ജനറ്റിക് ഇൻഫർമേഷൻസ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവുള്ള ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് ആർ എൻ എ ആണ്. അപ്പോൾ അത്രയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആ നാല് പോയിൻറ്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക. ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, യുവർ ക്വാറന്റൈൻ ടീച്ചർ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ബൈ.